ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഈ പോണ്ടിൻ്റെ മേക്കിംഗ് വീഡിയോ ആണ്. ഇതിൻ്റെ ഫിൽറ്റർ സിസ്റ്റവും അതുപോലെ തന്നെ കോഴിക്കാർപ്പിൻ്റെ വിശേഷങ്ങളുമാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ പോണ്ട് സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതൊരു തെങ്ങിൻ്റെ ചുവടാണ്. അപ്പോൾ ഇതിൻ്റെ 3 സൈഡിലായിട്ട് കോൺക്രീറ്റ് ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉൾഭാഗത്ത് നമുക്ക് കോൺക്രീറ്റ് ചെയ്യാനായി 1.5 അടി ആഴത്തിൽ നമ്മൾ മണ്ണെടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. തെങ്ങിന് വെള്ളം കിട്ടുന്ന രീതിയിലാണ് നമുക്ക് ഇത് കോൺക്രീറ്റ് ചെയ്തെടുക്കാനുള്ളത്. ഇനി 1:2:4 എന്ന അനുപാതത്തിൽ നമുക്ക് കോൺക്രീറ്റ് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് ലൂസായിട്ടാണ് നമുക്ക് കോൺക്രീറ്റ് മിക്സ് വേണ്ടത്. ഇനി മിക്സ് ചെയ്ത് വെച്ച കോൺക്രീറ്റ് നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ഏകദേശം ഇതിൻ്റെ അടിഭാഗം മൊത്തം കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ സൈഡ് ഭാഗം ഒന്ന് കോൺക്രീറ്റ് ചെയ്യാനായി നമ്മൾ കാർഡ്ബോർഡിൻ്റെ പീസ് കട്ട് ചെയ്ത് ഇതുപോലെ മടക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഇതിൽ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ കാർഡ്ബോർഡ് എടുത്ത് ഒഴിവാക്കാം. കുറച്ച് ഹൈറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഇഷ്ടിക വെച്ച് ഉയർത്തി കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു ഭാഗത്തായിട്ട് നമ്മുടെ വാട്ടർ ഫൗണ്ടെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വാള് നമ്മളവിടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിൻ്റെ സെൻറ്ററിൽ ഒഴിവിട്ടത് അതിലൂടെ പൈപ്പ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. ഒരു 1/2 ഇഞ്ചിൻ്റെ പൈപ്പ് നമ്മൾ അതിലൂടെ മേലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഈ 1/2 ഇഞ്ചിൻ്റെ പൈപ്പ് നമ്മൾ ഇതിൽ വെച്ചിട്ട് സിമെൻറ്റ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഫിൽറ്റർ ബോക്സ് തയ്യാറാക്കാനായി 4 ഇഞ്ചിൻ്റെ PVC പൈപ്പ് നമ്മൾ മുറിച്ച് സ്ക്വയർ ടൈപ്പ് ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ 2 സൈഡും അടച്ചു കൊടുത്ത് നടുവിലൊരു 1/2 ഇഞ്ചിൻ്റെ പൈപ്പ് പോകാൻ ഹോൾസും ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം ചാടാൻ വേണ്ടി അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് കട്ട് ചെയ്ത് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. ബോക്സിൻ്റെ മുൻഭാഗം കനം കുറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ടൈല് വെച്ചിട്ട് അതിൻ്റെ മേലെയാണ് നമ്മൾ തേക്കാൻ പോകുന്നത്. സിമെൻറ്റ് മണലും വെച്ച് മാത്രമാണ് നമ്മൾ തേക്കാൻ പോകുന്നത്. ഇനി നമ്മൾ തേച്ചിട്ടുള്ള ആ ചുമരിൻ്റെ പുറത്ത് നമ്മൾ ലൈൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാണാനൊരു വൃത്തിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി ലീക്ക് ഇല്ലാതെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഗ്രൗട്ട് കലക്കിയിട്ട് എല്ലാ ഭാഗത്തും ഒഴിച്ചു കൊടുക്കുകയാണ്.
അതുപോലെ തന്നെ നമ്മുടെ പോണ്ടിൻ്റെ എല്ലാ സൈഡിലും ടൈല് വെച്ച് ഫിനിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാണാനൊരു വൃത്തിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അത് നമ്മൾ ഗ്രൗട്ട് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ ഭാഗത്തും ടൈൽ ഒട്ടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഗ്രൗട്ട് കുറച്ചുകൂടെ സ്ട്രോങ്ങിൽ എല്ലാ ഭാഗത്തും തേച്ച് കൊടുക്കാം. കാരണം ലീക്ക് ഇല്ലാതിരിക്കാൻ 2 or 3 ലെയർ ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ എല്ലാ ഭാഗത്തും നമ്മൾ ഗ്രൗട്ട് തേച്ച് ഫിനിഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ പെയിൻറ്റ് ചെയ്യാനായി ഉപയോഗിക്കുന്നത് മാറ്റ് ബ്ലാക്ക് ആണ്. ഇതിലിടുന്ന മീനുകളെ വേർതിരിച്ച് കാണാൻ വേണ്ടിയിട്ടാണ് ഈ ബ്ലാക്ക് തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഇവിടെ പ്ലാന്റ് ചെയ്യുന്നുണ്ട്. അത് ഔട്ട്ഡോർ പ്ലാന്റ് ആണ് ചെയ്യുന്നത്. ഫിൽറ്റർ ബോക്സിൻ്റെ മേലെ ഒരു ടോപ്പ് ചെയ്തിട്ടുണ്ട്. അത് മൾട്ടിവുഡിലാണ് ചെയ്തിട്ടുള്ളത്. അതിലേക്ക് എന്തെങ്കിലും ചാടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇനി ഗ്ലാസ് ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം സിലിക്കോൺ ഉപയോഗിച്ച് നമ്മുടെ വെള്ളം ചാടുന്ന ആ സ്ഥലത്തേക്ക് നമ്മളെ വീഡിയോയിൽ കാണുന്ന പോലെ ഒട്ടിച്ചു കൊടുക്കാൻ പോവാണ്. ഇനി നമുക്കിതൊന്ന് ഓണാക്കി നോക്കാം. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് മേക്കിംഗ് കഴിഞ്ഞ് 1 വർഷം കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഇതിൻ്റെ പോരായ്മകൾ എന്തെങ്കിലും നികത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാലം ഇത് ഉപയോഗിച്ച് നോക്കിയതിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടാൻ തന്നെ കാരണം. ഇതിൻ്റെ ഈ അടിഭാഗമാണ് നിങ്ങൾ ഈ കാണുന്നത്. അത്രയും ക്ലിയർ ആണ് ഇതിലെ വെള്ളം. ഇനി കോഴിക്കാർപ്പിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ പോണ്ടിലേക്ക് ഇടാൻ പറ്റിയ നല്ലൊരു മീൻ തന്നെയാണ് ഈ കോഴിക്കാർപ്പ് എന്ന് പറയുന്നത്. കാരണം അതിൻ്റെ ടോപ്പിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഭംഗി തന്നെ അത് കിട്ടും. മാത്രമല്ല നല്ല ഒരു ഇണക്കമുള്ള ഒരു ഫിഷും കൂടിയാണ് ഈ കോഴിക്കാർപ്പ് എന്ന് പറയുന്നത്. കാരണം നമ്മുടെ കയ്യിൽ നിന്നൊക്കെ ഫീഡ് എടുത്ത് പോകുന്നത് നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇങ്ങനത്തെ വെള്ളം അനങ്ങിക്കൊണ്ട് നിൽക്കുന്ന ഒരു പോണ്ടാണെന്നുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് ബ്രീഡാകാനും ചാൻസ് കൂടുതലാണ്. എൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഒരു തവണ ബ്രീഡായി. പക്ഷേ എനിക്ക് മുഴുവൻ കുഞ്ഞുങ്ങളെയും കിട്ടിയില്ല. കാരണം ചെറിയ ശ്രദ്ധക്കുറവ് കാരണം മുഴുവൻ മുട്ടകളും അവർ തന്നെ വശിച്ചു.
എനിക്ക് 1-2 കുഞ്ഞുങ്ങളെ മാത്രമേ അതിൽ നിന്ന് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഇങ്ങനത്തെ ഒരു ടാങ്കിൽ അത് ഈ ഒരു കോഴിക്കാർപ്പ് എന്ന് പറയുന്നത് ആപ്റ്റാണ്. ഇതിൻ്റെ ഫുഡ് എന്ന് പറയുന്നത് ഞാനിപ്പോൾ കൊടുക്കുന്നത് പെല്ലറ്റാണ്. ഇവർ ഒരുവിധം എല്ലാ ഭക്ഷണങ്ങളും കഴിക്കും. മാംസമായാലും അരിഭക്ഷണമായാലും എല്ലാം ഇവർ കഴിക്കും. ഫ്രൂട്ട്സ് അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഇവർ കഴിക്കും. വാട്ടർ മെലന് അതുപോലെ തന്നെ എല്ലാ ചിക്കന് എല്ലാ ഐറ്റംസും ഇവർ ഫുഡാക്കും. ആഴ്ചയിൽ ഒരിക്കൽ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഫുഡ് ഇവർക്ക് കൊടുക്കണം ഏറ്റവും ബെറ്റർ. അപ്പോൾ ഒന്നുകൂടിയും വലുപ്പവും ബ്രീഡാകാനുള്ള ഒരു ടെൻഡൻസിയൊക്കെ ഉണ്ടാവാൻ അതാണ് നല്ലത്. ഇതിലുള്ള മോട്ടർ വെള്ളത്തിലിടാൻ പറ്റുന്ന 35 വാട്ട്സിൻ്റെ സബ്മർസിബിൾ പമ്പാണ്. 650 രൂപയാണ് ഓൺലൈനിൽ അതിന് വില. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ താഴെ കൊടുക്കുന്നുണ്ട്. ഇവിടെയാണ് മോട്ടർ. ഈ മോട്ടർ വഴി 1/2 ഇഞ്ചിൻ്റെ പൈപ്പിലൂടെ വെള്ളം മേലോട്ട് പമ്പ് ചെയ്യുന്നുണ്ട്. അത് 2 പൈപ്പിലൂടെ ഫിൽറ്റർ സ്പോഞ്ചിലേക്കാണ് ചാടിക്കുന്നത്. ഈ ഫിൽറ്റർ സ്പോഞ്ച് അക്വാറിയം ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ് ഞാൻ. ഇത് 2x2 വലുപ്പമുള്ള ഷീറ്റിന് 500 രൂപയാണ് റേറ്റ്. ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നതാണ്. അതിൻ്റെ ലിങ്കും ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ആഴ്ചയിൽ 2 തവണയെങ്കിലും ഈ ഫിൽറ്റർ സ്പോഞ്ച് ക്ലീൻ ചെയ്തിരിക്കണം. എന്നാലേ നല്ല ക്ലിയർ വാട്ടർ നമുക്ക് കിട്ടുള്ളൂ. ഓവർഫ്ലോക്ക് വേണ്ടി നമ്മൾ ഇവിടെ പൈപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ എന്തായാലും റീപ്ലൈ തരും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.